വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ഹല്ലേലൂയ. നിന്റെ ദുഃഖകാലം തീരാൻ പോകുക, നിന്റെ പ്രയാസം തീരാൻ പോകുക, വിശ്വസിക്കാൻ തയ്യാറാണോ? ഹല്ലേലൂയ. പാസ്റ്റർ, ഇതെല്ലാം ഞാൻ കേൾക്കുന്നത്, പക്ഷെ ഇന്ന് അനുഭവിക്കാൻ പോകുക. ഓ, ഇതെല്ലാം ഞാൻ വായിച്ചതാ, ഇന്ന് നീ അനുഭവിക്കാൻ പോകുക. ഹല്ലേലൂയ. എത്ര പേർ, എത്ര പേർ, എത്ര പേർ ദുഃഖിക്കുന്ന ചില അനുഭവമായിട്ടോ നീ വന്നിരിക്കുന്നത്, നീ ദുഃഖിക്കുന്ന അനുഭവമായിട്ടോ നീ കേട്ടുകൊണ്ടിരിക്കുന്നത്, ഈ വചനം നിന്റെ ജീവിതത്തിൽ പ്രവൃത്തിയായി വെളിപ്പെടാൻ പോകുക, അത് നിന്റെ ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുക, നിന്റെ ദുഃഖകാലം മാറാൻ പോകുക. നിന്റെ കുടുംബജീവിത ദുഃഖത്തിലാണോ? നിന്റെ തലമുറയുടെ ഭാവി ദുഃഖത്തിലാണോ? നിന്റെ തലമുറയുടെ ജീവിതം നിന്നെ ദുഃഖത്തിലാക്കിയിരിക്കുകയാണോ? പലതും നിന്നെ ദുഃഖത്തിലാക്കിയിരിക്കുക, അത് തീരാൻ പോകുക. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ഇന്ന് പകൽക്കാലം എന്റെ വാക്കല്ല, എന്റെ ശബ്ദമല്ല, ഇത് വചനമാ, ദൈവിക ശബ്ദമാ, ദൈവിക ആത്മാവിനാൽ എഴുതപ്പെട്ട ദൈവിക വാഗ്ദത്തമാ, ദൈവിക പ്രവചനമാ, എ പ്രൊഫറ്റിക്കൽ വേർഡാ. ഇന്ന് പകൽക്കാലം അത് സംഭവിക്കുക. ഇത് പ്രവചന ശബ്ദമായി നിന്റെ ജീവിതത്തിൽ ഓ വെളിപ്പെടാൻ പോകുക. ഉണങ്ങിയ അസ്ഥികൾ ഒരു സൈന്യമായി മാറിയെങ്കിൽ അല്ലെ സത്യത ഇല്ലാത്തടത്ത് ഈ വചനം നിന്റെ ജീവിതത്തിൽ സത്യത ഓഹോ നിന്റെ കണ്ണിന് മുമ്പിൽ വെളിപ്പെടാൻ പോകുക. വിശ്വസിക്കുന്നവർ, വിശ്വസിക്കുന്നവർ കരങ്ങളെ തട്ടി തൂതേറ്റെടുത്താട്ട. ദുഃഖിക്കുന്ന അനുഭവങ്ങൾ മാറാൻ പോകുക. ഉറബല തുറബല, യേശു നിനക്ക് വേണ്ടി എഴുന്നേറ്റ, യേശു നിനക്ക് വേണ്ടി അവൻ ഉദിച്ചാലുണ്ടല്ലോ. ഇറ്റ് ഇസ് എവർ ലാസ്റ്റിംഗ് ലൈറ്റ്, അല്ലെങ്കിൽ ഇരുട്ടല്ല, എവർ ലാസ്റ്റിംഗ് ലൈറ്റ്. ഓ, എവർലാസ്റ്റിംഗ് ലൈറ്റ്. ഇന്ന് പകൽക്കാലം ഓ നിന്റെ ജീവിതത്തിൽ ഒരു എവർലാസ്റ്റിംഗ് ലൈറ്റ്, നിത്യമായ ഒരു വെളിച്ചം വീശാൻ പോകുക. ഓ ഗ്ലോറി ടു ജീസസ്, ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം അല്ലെ ദൈവിക ശബ്ദമായത്, അല്ലെ ഇരുട്ട നിന്റെ ജീവിതത്തിൽ നിന്ന് മാറാൻ പോകുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവചനത്തിൽ ഇങ്ങനെ പറയുന്നു, നീതി സൂര്യനാ നിനക്ക് വേണ്ടി ഉദിക്കും. വെറും നീതി സൂര്യനെ വെളിച്ചം മാത്രമല്ല അതിൽ പറയുന്നത്. മലാഖി 4:2 ഇങ്ങനെ പറയുന്നു, രോഗോപശാന്തിയായി നിനക്ക് വേണ്ടി ഉദിക്കും. എങ്ങനെ? വെളിച്ചം മാത്രമല്ല രോഗത്തുനിന്ന് ഒരു വിടുതലായിക്കൂടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മലാഖി 4:2 ഒന്നുകൂടെ വായിക്കാമോ? മലാഖി 4:2 അല്ലേ, അല്ലേ, അത് നമ്മൾ നേരത്തെ ആദ്യം വായിച്ച വചനമാ. എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതി സൂര്യൻ തൻ്റെ ചിറകിൻ കീഴിൽ, ഹല്ലേലൂയ, എന്തുണ്ട്? രോഗവോ ശാന്തിയായി. അവൻ്റെ ചിറകിൻ കീഴിൽ കംഫർട്ട് മാത്രമല്ല, ശത്രുവിൽ നിന്നുള്ള ഒരു കവറിങ് മാത്രമല്ല, ശത്രുവിൽ നിന്ന് നിന്നെ മറയ്ക്കുക മാത്രമല്ല, ഇന്ന് പാൽക്കാല ദൈവിക വാഗ്ദത്തമാണ് നിനക്ക് രോഗശാന്തി ഉണ്ടെന്ന്. അമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എത്രപേർക്ക് മനസ്സിലാകുന്നുണ്ടേ? ഇന്ന് പകൽ കഴിഞ്ഞ് വചനം ഏറ്റെടുത്തോടാ, ഇന്ന് വചനം പിടിച്ചു വാങ്ങിക്കോണം, ആ നിന്റെ ജീവിതത്തിലെ ഏറ്റെടുത്തോടാ. കാരണം നിനക്ക് രോഗത്തുനിന്ന് വിടുതല ഇന്ന് പകൽക്കാല. ഓ ആ ഇന്ന് പകൽക്കാല ദൈവ രോഗത്തുനിന്ന് വിടുതല, ഏത് രോഗമായിക്കോട്ടെ, ഓ ഡോക്ടർ അസാധ്യമെന്ന് പറഞ്ഞോട്ടെ, ഇന്ന് പകൽക്കാല വിടുതല. അവന്റെ ചിറകൻ കീഴിൽ രോഗോപശാന്തിയുണ്ട്, രോഗത്തുനിന്ന് വിടുതലുണ്ട്, രോഗത്തുനിന്ന് വിടുതലുണ്ട്. ഹല്ലേലൂയ. വചനത്തിൽ ഇങ്ങനെ പറയുന്നു, ഹീലിംഗ് ഇൻ ഹിസ് വിങ്സ്. ഹല്ലേലൂയ. ഹീലിംഗ് ഇൻ ഹിസ് വിങ്സ്, അവൻ്റെ ചിറകിൻ കീഴിൽ, അതിൻ്റെ ചിറകിൽ, ഹല്ലേലൂയ, എന്തുണ്ട്? രോഗത്തുനിന്ന് വിടുതലുണ്ട്. ഹല്ലേലൂയ. എൻ്റെ കയ്യിലില്ല, ഹല്ലേലൂയ, പാസ്റ്ററിൻ്റെ കയ്യിലില്ല, ഇന്ന് പകൽക്ക് ആരുടെ കയ്യിലുണ്ട്? നമ്മുടെ ദൈവത്തിൻ്റെ കയ്യിൽ. വിശ്വസിക്കാൻ നീ തയ്യാറാണോ? ഹല്ലേലൂയ. നമ്മളിവിടെ ഹല്ല ഇവിടെ ഈ എനിക്ക് എന്തെങ്കിലും തരാൻ പറ്റുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ച് ഇവിടെ ഇരിക്കരുതേ. ഹല്ലേലൂയ. ഈ വചനം പറയുന്ന അല്ലെങ്കിൽ വചനം എഴുതിയതാരോ
വചനത്തിന്റെ ശബ്ദം ആരാൽ എഴുതപ്പെട്ടു, അല്ലെങ്കിൽ വചന ശബ്ദം ആരാൽ കേൾപ്പിച്ച് ആര് ഹല്ലേലൂയ ആ ആത്മാവ് ഇന്ന് പകൽക്കാലം ഇവിടെ ഹല്ലേലൂയ സംസാരിച്ചു കൊണ്ടിരിക്കുക. ആ വചനം എഴുതി അതേ വചനം അതേ ശക്തിയോടെ അതേ ശക്തിയോടെ അതേ ശക്തിയോടെ ഇന്ന് പകൽക്കാലം നിന്റെ ജീവിതത്തിൽ പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ അത് നിന്റെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുക, അത് ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുക, ഇരുട്ട് മാറാൻ പോകുക. ആമേൻ. രോഗത്തുനിന്ന് വിടുതലുണ്ട്. ഇന്ന് പകൽക്കാലം രോഗത്തുനിന്ന് വിടുതലുണ്ട്. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ഓ ഹിസ് വിങ്സ് ആർ അവൻ്റെ ചിറക് നിനക്ക് വേണ്ടി സ്പ്രെഡ് ചെയ്യുക, നിനക്ക് വേണ്ടി സ്പ്രെഡ് ചെയ്യുക. അവൻ്റെ ചിറകൻ കീഴിൽ കയറുവാൻ ആർക്കെല്ലാം ആഗ്രഹമുണ്ട്? ലോകത്തിൻ്റെ മോഹങ്ങൾ വിട്ട്, ലോകത്തിൻ്റെ പദ്ധതികൾ വിട്ട് അവൻ്റെ ചിറകൻ കീഴിൽ കയറുവാൻ എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? ഇന്ന് പകൽക്കാലം അവൻ്റെ കംഫർട്ട് സോണിൻ്റെ അകത്തിലോട്ട്, അവൻ്റെ കരത്തിലോട്ട്, അവൻ്റെ ചിറകൻ കീഴിൽ കയറുവാൻ ആർക്ക് ആഗ്രഹമുണ്ടോ? ഇന്ന് പകൽക്കാലം അവർക്ക് ഇന്ന് രോഗത്തുനിന്ന് വിടുതല. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. രോഗത്തുനിന്ന് വിടുതല. രോഗത്തിന് ഇരിക്കാൻ പറ്റത്തില്ല. ഇരുട്ടിനിരിക്കാൻ പറ്റാത്തതുപോലെ രോഗത്തിന് ഇരിക്കാൻ പറ്റത്തില്ല. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? എന്നെ കേൾക്കുന്ന ആരുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഈ വചനത്തെ വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ ഇന്ന് പകൽക്കാലം പൂർണ്ണമായും ബാക്കിയെല്ലാം മറന്ന ഒരു പൊട്ടനെ പോലെ വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ ശരീരത്തിൽ ഇപ്പോൾ തന്നെ രോഗത്തിൻ്റെ അനുഭവങ്ങൾ മാറാൻ പോകുക, രോഗത്തിൻ്റെ വിത്ത് മാറാൻ പോകുക, ട്യൂമേഴ്സ് മാറാൻ പോകുക, ക്യാൻസർ സെൽസ് മാറാൻ പോകുക, ഒരു ഹാർട്ട് സംബന്ധമായ രോഗങ്ങൾ മാറാൻ പോകുക, ബ്ലോക്കുകൾ മാറാൻ പോകുക, ഉറ നടക്കാൻ കഴിയാതെ ചലിക്കാൻ കഴിയാതിരിക്കുന്ന അവയവങ്ങൾ കരങ്ങൾ ചലിക്കാൻ പോകുക, കാലുകൾ ചലിക്കാൻ പോകുക. ഇന്ന് പകൽക്കാല അസാധാരണമായ ചില വിടുതലുകൾ സംഭവിച്ചു കൊണ്ടിരിക്കുക. എത്ര പേർ വിശ്വസിക്കുന്നു? ഇത് പകൽക്കാലം ദൈവത്തെ സത്യമായതൊന്നുമില്ല, ദൈവത്തിൻ്റെ അസാധ്യമായതൊന്നുമില്ല. ഇന്ന് പകൽക്കാലം വിശ്വസിക്കണം. കാരണം അവൻ നിനക്കൊരു രോഗശാന്തിയായി, നിനക്കൊരു വെളിച്ചമായി. ഹല്ലേലൂയ. ലോകത്തിന് വെളിച്ചമായി വന്നവൻ നിനക്ക് വെളിച്ചമായി മാറാൻ പോകുക. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? നിന്റെ ജീവിതത്തിൽ വെളിച്ചമായി മാറാൻ പോകുക. നിനക്കൊരു രോഗത്തുനിന്നൊരു വിടുതൽ തരാൻ വേണ്ടി അവൻ വെളിപ്പെട്ട് വന്നിരിക്കുക. ഇന്ന് പകൽക്കാലം നിനക്ക് വേണ്ടി അവൻ എഴുന്നേൽക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഇരുട്ടിൻ്റെ അനുഭവങ്ങൾ, ഞാൻ അല്ലെ രാവിലെ ഒരു സെഷനിലെ മെസ്സേജ്, ട്രിവാൻഡ്രം സിറ്റി ചർച്ചിലെ മെസ്സേജ് കഴിഞ്ഞിട്ടാണ് വന്ന് നിൽക്കുന്നത്. അവിടെ ഞാൻ സെയിം സബ്ജക്റ്റാണ് എടുത്തത്. അല്ലെ ഞാൻ ഇങ്ങനെ പറയുവാനിടയായി. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കുറേ കാര്യങ്ങൾ, നമ്മുടെ അനുഭവം വെച്ച് നമ്മൾ ഒരു ബൗണ്ടറി അങ്ങ് ഇടുക. ഹല്ലേലൂയ. ഒരു ഉയർച്ചയുണ്ടെങ്കിൽ ഒരു താഴ്ചയുണ്ട്. കൂടുതൽ ചിരിച്ചാൽ ഇനി കരയേണ്ടി വരും. അമ്മേ, ഇങ്ങനെയെല്ലാം പറയാറുണ്ടല്ലോ. അതെല്ലാം മാറാൻ പോവുക. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? എടാ, ഉയർച്ചയെ നീ കാണത്തുള്ളൂ. അല്ല, നീ സന്തോഷിക്കാൻ ജനിച്ചവനാ. എത്ര പേർ വിശ്വസിക്കുന്നു? ഹല്ലേലൂയ. അനുഭവങ്ങൾ മാറാൻ പോകുക. ഓ, ട്രഡിഷൻ മാറാൻ പോകുക, പാരമ്പര്യം മാറാൻ പോകുക, ഇന്ന് വരെ കണ്ടത് മാറാൻ പോകുക, അനുഭവങ്ങൾക്കൊരു മാറ്റം. ഇന്ന് പകൽക്കാലം വിശ്വസിക്കാൻ തയ്യാറുള്ള എത്ര പേരുണ്ട്? ഇന്ന് പകൽക്കാലം ദൈവം നിനക്ക് വേണ്ടി എഴുന്നേക്കാൻ പോവുക. ആർക്ക് വേണ്ടി എഴുന്നേക്കും? നിനക്ക് വേണ്ടി. പറ, നിനക്ക് വേണ്ടി എഴുന്നേക്കുമെന്ന് പറ. പിശാചിനോട് പറ, അല്ലെ ശബ്ദത്തോടെ ധൈര്യത്തോടെ, യേശു എനിക്ക് വേണ്ടി എഴുന്നേക്കാൻ പോകുക, യേശു എൻ്റെ മേൽ എനിക്ക് സൂര്യനായി ഉദിക്കാൻ പോകുക, യേശു പിന്നെ എനിക്ക് വേണ്ടി അല്ലയ വല്യ രോഗശാന്തിയായി വെളിപ്പെടാൻ പോകുക. എനിക്ക് വേണ്ടി യേശുവ വെളിപ്പെടുന്നത്. ഒരു മനുഷ്യനല്ല, ഒരു ഡോക്ടറല്ല, ഒരു മരുന്നല്ല. ഇന്ന് പകൽക്കാലം യേശു എനിക്ക് വേണ്ടി. ഓ രാധാ രാധാ. അനുഭവങ്ങൾ മാറാൻ പോകുക. ഇന്ന് വരെ കണ്ടതല്ല നീ കാണാൻ പോകുന്നത്, ഇന്ന് വരെ കറഞ്ഞതല്ല, ഇന്ന് വരെ നീ കേട്ടതല്ല, ഇന്ന് വരെ നിന്റെ പിതാക്കന്മാർ അനുഭവിച്ചതല്ല. ഒരു പുതിയ നിലവാരത്തിലോട്ട്. ഹല്ലേലൂയ. എത്ര പേർ വിശ്വസിക്കുന്നു? ആമേൻ.
കാരണം ഇത് ജനറേഷനിലോട്ട് കൈമാറാൻ പോവുക. നിന്റെ ജനറേഷൻ നിങ്ങളുടെ മാത്രം ഒതുങ്ങാനല്ല, നിങ്ങളുടെ തലമുറയിൽ നിൽക്കാനല്ല, അത് തലമുറ തലമുറയോളം കൈമാറാൻ പോവുക. ദൈവത്തിൻ്റെ വരവ് താമസമെങ്കിൽ നിങ്ങളുടെ തലമുറ അറിയാൻ പോകുക, നിന്റെ തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലോട്ട് കൈമാറാൻ പോകുക. വിശ്വസിക്കുന്നവർ ഇപ്പോൾ ആ സാധ്യത ഇല്ലാതായിരിക്കും. എങ്ങനെ സംഭവിക്കുമെന്ന്, എങ്ങനെ അനുഭവിക്കുമെന്ന്, എങ്ങനെയാണ് എൻ്റെ തലമുറ ദൈവത്തെ അറിയാൻ പോകുന്നതെന്ന്, ഇത്രയും നാൾ ഞാൻ പ്രാർത്ഥിച്ചില്ലേ, ഇത്രയും നാൾ ഞാൻ ചെയ്തില്ലേ, ഇത്രയും നാൾ ഉപദേശിച്ചില്ലേ, ഇത്രയും നാൾ അവരെ വിളിച്ചില്ലേ, അവർ ഇന്ന് വരെ ചർച്ചിൽ വന്നില്ല, ഇന്ന് വരെ ദൈവത്തിന്റെ അടുക്കലേക്ക് വന്നില്ല. പക്ഷെ അനുഭവം മാറാൻ പോകുക. വിശ്വസിക്കുന്നവർ നിന്റെ വാക്കിനല്ല, ദൈവത്തിന്റെ ശബ്ദം, ദൈവത്തിന്റെ ശബ്ദം നിന്റെ കുടുംബത്തിന് വേണ്ടി, നിന്റെ കുടുംബത്തിന് വേണ്ടി മുഴങ്ങിക്കഴിഞ്ഞു. ഓ, ചിലത് കൽപ്പിച്ചു കഴിഞ്ഞു, ചിലത് പ്രവചിച്ചു കഴിഞ്ഞു. ഇന്ന് പകൽക്കാർ അങ്ങനെ വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? കരങ്ങളെ തട്ടി നൂതേറ്റെടുത്താട്ടെ, നീ കരങ്ങളെ തട്ടി നൂതേറ്റെടുത്താട്ടെ. നിന്റെ കുടുംബത്തിൽ ചില വ്യത്യാസങ്ങൾ സംഭവിക്കാൻ പോകുക, ചില അനുഭവങ്ങൾ വെളിപ്പെടാൻ പോകുക. എത്ര പേർ വിശ്വസിക്കുന്നു? അനുഭവങ്ങൾ മാറാൻ പോകുക. ഹല്ലേലൂയ. ദൈവത്തിന്റെ ശബ്ദം നിങ്ങൾക്ക് വേണ്ടി, ഹല്ലേലൂയ, അവൻ മുഴങ്ങിക്കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ വാഗ്ദത്ത ശബ്ദം, ദൈവത്തിന്റെ പ്രവചന ശബ്ദം, ദൈവിക പ്രവചന ശബ്ദം നിങ്ങളുടെ ജീവിതത്തിൽ ഓൾറെഡി ദൈവം അല്ലെങ്കിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഹല്ലേലൂയ, പ്രവചിച്ചു കഴിഞ്ഞു. ഈ പ്രൊഫറ്റിക് വേർഡ് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം പറഞ്ഞു കഴിഞ്ഞു. ആമേൻ. ഞാനല്ലേ പറഞ്ഞത്? ദൈവം പറഞ്ഞേ. ആമേൻ. അത് നടക്കാതിരിക്കാൻ പിശാച് എന്ത് ചെയ്താലും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവൻ എന്തും ചെയ്തോട്ടെ, ദൈവിക ശബ്ദമാണെങ്കിൽ, ദൈവിക ശബ്ദമാണെങ്കിൽ, ദൈവിക ശബ്ദമാണെങ്കിൽ മനുഷ്യൻ സാധ്യതയില്ലെന്ന് പറയാഞ്ഞോട്ടെ, മനുഷ്യൻ നടക്കത്തില്ലെന്ന് പറഞ്ഞോട്ടെ, മനുഷ്യൻ നാറ്റം വെച്ചെന്ന് പറഞ്ഞോട്ടെ, മനുഷ്യൻ നാല് നാളായെന്ന് പറഞ്ഞോട്ടെ, ഇനി ഒരു സാധ്യത ഇല്ലെന്ന് പറഞ്ഞോട്ടെ, പക്ഷെ ദൈവശബ്ദമാണെങ്കിൽ, ഇത് നീ വിശ്വസിക്കുമെങ്കിൽ, ഓ ഇത് ദൈവശബ്ദമാണെന്ന്, ഈ ദൈവിക ശബ്ദമാണ് എനിക്ക് വേണ്ടിയുള്ള ദൂതാണെന്ന്, എന്നോട് ദൈവം പ്രവചിച്ചെന്ന് നീ വിശ്വസിക്കുമെങ്കിൽ, ഇന്ന് പകൽക്കാലം ഓ മരിച്ച ലാസറിനെ ഉയർപ്പിച്ച ഓ ആ ശബ്ദം, മനുഷ്യ ശബ്ദം കല്ലറയുടെ മുമ്പ് വന്ന് പറഞ്ഞു, നെഗറ്റീവ്സ് നടക്കത്തില്ല, വിട്ടിത്തമ. അമേ, തുറന്നാൽ നിൽക്കാൻ പറ്റത്തില്ല, നാറ്റമാ, സ്റ്റുപിഡിറ്റി, വിഡിത്തം. അമേൻ. മനുഷ്യ ശബ്ദം, മാനുഷിക ചിന്തകൾ, മാനുഷിക അറിവുകൾ. ഹല്ലേലൂയ. പക്ഷെ ഒരു കൂട്ടം ദൈവശബ്ദമാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ ദൈവശബ്ദത്തിന് കീഴ്പ്പെട്ടപ്പോൾ, അല്ലെങ്കിൽ ദൈവശബ്ദത്തിന് അനുസരിക്കുവാൻ തീരുമാനമെടുത്തപ്പോൾ മരിച്ച ലാസർ പുറത്തു വന്നു. ഇന്ന് പകൽക്കാലം ഓ റാക്കാബാശേക്കേ, അല്ലെ, മനുഷ്യന്റെ ശബ്ദമല്ല കേൾക്കേണ്ടത്, ഡോക്ടറിന്റെ കുറിപ്പല്ല, ഡോക്ടറിന്റെ ശബ്ദമല്ല നീ കേൾക്കേണ്ടത്, നിന്റെ കാതിൽ മുഴങ്ങേണ്ടത്, ഇന്ന് പകൽക്കാലം നിന്നെ സൃഷ്ടിച്ച ഓ റിക്കാബാശേക്കേ, അമ്മയുടെ ഉദരത്തിൽ നിന്റെ പേർ ചൊല്ലി വിളിച്ച അവന്റെ ശബ്ദം നീ ഇന്ന് കേൾട്ടാ. അസാധ്യങ്ങൾ സാധ്യമാകും. ആമേൻ. അവൻ നിനക്ക് വേണ്ടി രോഗോപശാന്തിയായി ഉദിക്കാൻ പോകുക. അല്ല, വചനത്തിൽ അടുത്ത ഭാഗം ഇങ്ങനെ പറയുന്നു, ഹല്ലേലൂയ, നിങ്ങളും പുറപ്പെട്ട് തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കിടാങ്ങളെ പോലെ തുള്ളിച്ചാടും. ഹല്ലേലൂയ. ആമേൻ. നിങ്ങൾ പുറപ്പെട്ട് തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കിടാങ്ങളെ പോലെ തുള്ളിച്ചാടും. ഹല്ലേലൂയ. ആമേൻ. തുള്ളിച്ചാടം മാത്രമല്ല, ഹല്ലേലൂയ, ഇന്ന് പകൽക്കാലം ചിലത് നിങ്ങൾ തുള്ളിച്ചാടാൻ മാത്രമായി മാറാൻ പോവുകയല്ല, അനേകരെ തുള്ളിച്ചാടിക്കത്തക്ക രീതിയിൽ
ഓ റാഖാബ, നീ മാത്രമല്ല, നീ മാത്രമല്ല, നിന്റെ ജീവിതത്തിൽ അനുഭവം കണ്ട് അനേകർ സന്തോഷിക്കത്തക്ക രീതിയിൽ അനേകരെ തുള്ളിച്ചാടിക്ക, രാജ്യങ്ങളിലെ ഹറ ചിലരെ തുള്ളിച്ചാടിപ്പിക്കുക, നിന്റെ അനുഭവം കൊണ്ട് സംഭവിക്കാൻ പോവുക. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? തുള്ളിച്ചാടാൻ പോവുക, തുള്ളിച്ചാടാൻ പോവുക. ആമേൻ. തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കിടാങ്ങളെ പോലെ. ആമേൻ. തൊഴുത്ത് ബന്ധനത്തിന്റെ അനുഭവമാണ്. തൊഴുത്തിൽ പശുവിനെ വെറുതെ ഇട്ടിരിക്കോ? ഹല്ലേലൂയ. എന്ത് ചെയ്യും? കെട്ടിയിട്ടിരിക്കും, കെട്ടിയിട്ടിരിക്കും. ഇന്ന് ചില ബന്ധനങ്ങൾ പൊട്ടാൻ പോവുക. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? കെട്ടിയിട്ടത് ചിലതിനെ ഇന്ന് പകൽക്കാലം പൊട്ടിച്ചു വിടാൻ പോവുക. നിന്നെ വർഷങ്ങളായി കെട്ടിയിട്ടിരിക്കുകയാണോ? തൊഴുത്തിൻ്റെ അനുഭവമാണോ? പുറത്തു വരാൻ കഴിയാതെ അനുഭവിക്കുകയാണോ? ചിലതെന്ന് പുറത്തു വരാൻ കഴിയാതെ, ചില സ്വഭാവത്തു നിന്ന് പുറത്തു വരാൻ കഴിയാതെ ബന്ധിച്ചിട്ടിരിക്കുന്ന ചെന്റെ ബന്ധനത്തിൽ നിന്നല്ല, നിന്നെ പുറത്തു കൊണ്ടുവരാൻ പോകുക. വിശ്വസിക്കുന്നവർ എത്ര ശ്രമിച്ചിട്ടും മാറ്റാൻ പറ്റാത്ത ചില സ്വഭാവങ്ങൾ ഇന്ന് പകൽക്കാല ദൈവം അതിനെ അഴിച്ചുവിടാൻ പോവുക. അതിനെ പൊട്ടിക്കുക, ആ ബന്ധനത്തെ പൊട്ടിക്കുക, ആ ബന്ധനത്തിനെ പൊട്ടിക്കുക. നിന്നെ നാവിൽ കൂടെ, നാവിനെ കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത ചിലത് നിന്നെ ബന്ധിച്ചിട്ടിരിക്കുന്ന ആ ബന്ധനത്തെ ഇന്ന് പകൽക്കാല ദൈവം പൊട്ടിക്കുക. പഴയ സ്വഭാവങ്ങൾ മാറാൻ പോകുക, പഴയ രീതിയിലുള്ള സംസാരം മാറാൻ പോകുക. ഇന്ന് പകൽക്കാല ദൈവാത്മാവ് ശക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുക. ചില ബന്ധനങ്ങൾ, ബന്ധനങ്ങൾ ഇന്ന് പകൽക്കാലം പൊട്ടുക, പൊട്ടുക, പൊട്ടുക. ഹല്ലേലൂയ. തൊഴുത്തിൽ തൊഴുത്തിൽ കിടക്കുന്ന കിടാവിനെ പോലെയല്ല നിന്നെ ദൈവം വേറൊരു നിലവാരത്തിലോട്ട് ദൈവം മാറ്റാൻ പോകുക. ഹല്ലേലൂയ. അങ്ങനെ വിശ്വസിച്ചോണം, അങ്ങനെ വിശ്വസിച്ചോണം. ഇന്ന് പകൽക്കാലം ചിലത് നിനക്ക് ചെയ്യാൻ പറ്റാത്തത് ആമേൻ ദൈവം ചെയ്യാൻ പോവുക. കിടാവിന് സ്വന്തമായിട്ട് കഴുത്തിലുള്ളത് അടിക്കാൻ പറ്റത്തില്ല, അത് കെട്ടിയിട്ടിരിക്കുക. കെട്ടിയാൽ അവിടെ മുതലാളി വന്ന്, അല്ലെങ്കിൽ അവർ കെട്ടിയിട്ട ആളോ എന്ന് അഴിക്കാതെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പുറത്തു പോകാൻ പറ്റത്തില്ല. അതിൻ്റെ മുമ്പേ, അല്ലെങ്കിൽ അത് കാണുന്നു, പച്ചപ്പ് കാണുന്നു, പുറത്ത് പച്ചപ്പ് കാണുന്നു. ഹല്ലേലൂയ. പച്ചപ്പ് കാണുന്നുണ്ട്, കാണാനേ പറ്റത്തുള്ളൂ, അനുഭവിക്കാൻ പറ്റുന്നില്ല. പശുക്കിടാങ്ങൾക്ക് അല്ലെങ്കിൽ പശുവിന് നോർമലി നമ്മൾ കൊടുക്കുന്ന ഉണക്ക പുല്ലോ ഉണക്ക വൈക്കോല് തിന്നാൻ വലിയ താല്പര്യം ഇല്ല. അതിനെപ്പോഴും ഇഷ്ടം പച്ചപ്പ് കഴിക്കാനാണ്. തൊഴുത്തിൻ്റെ അനുഭവം പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഇഷ്ടമില്ലാത്തതേ അവന് കിട്ടത്തുള്ളൂ. അന്നേരത്തുള്ളതിന്, അതിൻ്റെ ആവശ്യത്തിനുള്ളത് മാത്രമേ കിട്ടത്തുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അവൻ ആഗ്രഹമുണ്ട് പച്ചപ്പിലോട്ടൊന്ന് കഴിക്കണം. ഈ ഉണക്കയെല്ലാം മാറ്റി വെച്ചിട്ട് പച്ചപ്പിലോട്ടൊന്ന് പോകണം. തൊഴുത്തിലിരുന്ന് കഴിഞ്ഞാൽ പറ്റത്തില്ല. കാരണം പച്ചപ്പ് വന്നാലും അവിടെ എത്തുമ്പോൾ ഉണങ്ങിപ്പോവും, ഫ്രഷ് ആയിട്ടൊന്നും കിട്ടുന്നില്ല. ഹല്ലേലൂയ. അമ്മേ, ഇന്ന് പകയൊക്കെ നിങ്ങളെ ദൈവം പുറത്തിറക്കാൻ പോവുക. നീ കണ്ടത്, നീ ആഗ്രഹിച്ച നിലവാരത്തിലോട്ട്, ഓ ആത്മീയ ജീവിതം നീ ആഗ്രഹിച്ച നിലവാരത്തിലോ, ശുശ്രൂഷ നീ ആഗ്രഹിച്ച നിലവാരത്തിലോട്ടാ. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ചിലരുടെ ലെവലിനെ ദൈവം മാറ്റാൻ പോകുക. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? തൊഴുത്തിന്റെ അനുഭവത്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരാൻ പോകുക. തൊഴുത്തിന്റെ അനുഭവത്തിൽ നിന്ന് നീ ആഗ്രഹിച്ച നിലവാരത്തിലോട്ട്, ഒരു പച്ചപ്പിന്റെ അനുഭവത്തിലോട്ട്, ആത്മീയ ജീവിതത്തിന്റെ പച്ചപ്പിലോട്ട്, ഭൗതിക ജീവിതത്തിന്റെ പച്ചപ്പ്, കുടുംബ ജീവിതത്തിന്റെ പച്ചപ്പിലോട്ട്, തലമുറയുടെ ഭാവിയുടെ പച്ചപ്പിലോട്ട് ദൈവം കൊണ്ടുവരാൻ പോകുക. വിശ്വസിക്കുന്നവർ തൊഴുത്തിന്റെ അനുഭവത്തിൽ നിന്ന് പലരും കാണുന്നുണ്ട്, ഞാൻ പലരും കേൾക്കുന്നുണ്ട്, അനുഭവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ആ നിലവാരത്തിൽ എന്നെ ശുശ്രൂഷ വളരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ തൊഴുത്തിന്റെ ബന്ധനത്തിലാണോ, അല്ലെ തൊഴുത്ത് പോലെ ഒരു ബന്ധനത്തിലാണോ, തുള്ളിച്ചാടാൻ കഴിയാതെ, ഫ്രീ ആയി ഒന്നും ചെയ്യാൻ കഴിയാതെ, ഫ്രീ ആയിട്ടൊന്നും ആരാധിക്കാൻ കഴിയാതെ, ചില തൊഴുത്തിന്റെ അനുഭവത്തെ ദൈവം ഇന്ന് പകൽക്കാല ഭവന അന്തരീക്ഷത്തിൽ നിന്ന് മാറ്റാൻ പോവുക. ഔറാബാല ഹബ്തുറാബാല ഹബ്തുറാബാ
ആ ഭവനത്തിൽ ആരാധിക്കാൻ കഴിയാതെ, ഭവനത്തിൽ കൈയടിച്ച് തുതിക്കാൻ കഴിയാതെ, ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ കഴിയാതെ ചില ബന്ധനത്തെ ഇന്ന് പാൽക്കാല ആത്മാവിൽ തകരുക, ആത്മാവിൽ തകരുക. ഭവനത്തിൽ ആരാധന വെളിപ്പെടാൻ പോവുക. ഭവനത്തിൽ ദൈവത്തെ സ്തുതിക്കുന്ന, ദൈവത്തിനെ ആരാധിക്കുന്ന സ്തുതി ആരാധന വെളിപ്പെടാൻ പോവുക. ദൂത് ഏറ്റെടുത്തട്ടെ, ചില കുടുംബങ്ങളിൽ ചേഞ്ച് സംഭവിക്കുക. തൊഴുത്തിൽ നിൽക്കുന്ന കിടാവിന് വചനം തുള്ളിച്ചാടുമെന്നാ, പക്ഷെ തൊഴുത്തിൽ കിടന്നു കഴിഞ്ഞാൽ തുള്ളിച്ചാടാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. തുള്ളിച്ചാടിയാൽ അതിന്റെ അവിടെ കിടക്കുന്ന വേസ്റ്റുകളെല്ലാം ശരീരത്തിൽ പെടും. അടുത്ത് നിൽക്കുന്ന കിടാവിന്റെ പുറത്ത് വിടാം, അടുത്ത് നിൽക്കുന്ന പശുവിന്റെ പുറത്ത് വിടാം. ചാടി അടുത്ത പശു വഴക്ക് പറയും, അല്ലെങ്കിൽ അടുത്ത കിടാവ് വഴക്ക് പറയും. മിണ്ടാ നിൽക്ക, നീ ചാടരുത്, നീ തുള്ള, നീ കൈയടിക്കരുത്, ഇതൊന്നും ആവശ്യമില്ലെന്ന് ചിലർ പറയുന്നിടത്ത് തന്നെ നിന്റെ എവിടെ നിന്ന് പുറത്തു കൊണ്ടുവരാൻ പോകുക. നീ കൈയടിക്കാൻ പോകുക, നീ ചാടാൻ പോകുക, നീ ദൈവത്തെ ആരാധിക്കാൻ പോകുക. ദൈവത്തെ ആത്മാർത്ഥമായി മനസ്സ് തുറന്ന് ആരാധിക്കുന്ന ഒരു അനുഭവത്തിലോട്ട് ചിലരെ ദൈവം എടുക്കേക്ക് പോകുക. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ചില അനുഭവങ്ങൾ മാറാൻ പോകുക. നിന്നെ ആരാധിക്കുവാൻ കഴിയാതെ ബന്ധിച്ച ചില ബന്ധനങ്ങൾ, ആരാധനയ്ക്ക് വരാൻ കഴിയാതെ, ആരാധിക്കാൻ പോകാൻ കഴിയാതെ ബന്ധിച്ച ചില അനുഭവങ്ങൾ ഭവന അന്തരീക്ഷത്തിലാണെങ്കിൽ ആ ബന്ധനം പൊട്ടാൻ പോകുക. എന്നെ ഓൺലൈനിൽ കൂടെ ശ്രവിക്കുന്ന ചിലരുടെ മേൽ ദൈവശക്തി ഇപ്പോൾ വ്യാപരിക്കുക. നിന്റെ ആരാധനയ്ക്കെതിരെ ബന്ധിച്ച ചില ബന്ധനങ്ങൾ, ജോലി ബന്ധനമാണോ, ബോസിന്റെ ബന്ധനമാണോ, കുടുംബത്തിലെ ബന്ധനമാണോ, അത് പൊട്ടുക. ഇത് പകൽക്കാലം നിങ്ങളുടെ പ്രാർത്ഥന ചില രാജ്യങ്ങളിൽ, ചില ദേശങ്ങളിൽ ചിലരെ പുറത്തു കൊണ്ടുവരാൻ പോകുക. ബന്ധിച്ചിരിക്കുന്ന അനുഭവം നിന്ന്, തൊഴുത്തിന്റെ അനുഭവത്തിൽ നിന്ന് ഒരു കൂട്ടം ജനതയെ, ദൈവം പുറത്തു കൊണ്ടുവരിക. വിശ്വസിക്കുന്ന ഇന്ത്യയിലെ, ബീഹാറിന്, ഈ മാസം ചില വില്ലേജസിനെ പുറത്തു കൊണ്ടുവരാൻ പോകുക. ചിലരെ ബന്ധിച്ചിട്ടിരിക്കുക, വർഷങ്ങളായി ബന്ധിച്ചിട്ടിരിക്കുക, വർഷങ്ങളായി ഇരുട്ടിൽ കിടക്കുക. അല്ലെങ്കിൽ ഇന്ന് പകലക്കാല ദൈവാത്മാവ് പറയുക, പുറത്തു കൊണ്ടുവരാൻ പോകുക. വെറുതെ പുറത്തു കൊണ്ടുവരാനല്ല, വെറുതെ ഒന്ന് പുറത്തു കൊണ്ടുവരാനല്ല, വെറുതെ വിടാനല്ല, തുള്ളിച്ചാടി രീതിയിൽ, സന്തോഷിക്കത്തക്ക രീതിയിൽ, സന്തോഷത്തിൽ, ആത്മസന്തോഷത്തിൽ ആരാധിക്കത്തക്ക രീതിയിൽ ചിലരുടെ അനുഭവങ്ങളെ മാറ്റാൻ പോകുക. അനുഭവം, ഹല്ലേലൂയ. തൊഴുത്തിന്റെ അനുഭവമാ ഇന്ന് പകൽക്കാലം. തൊഴുത്തിന്റെ അനുഭവമാണോ നിന്റെ ജീവിതം? തൊഴുത്തിന്റെ അനുഭവമാണോ നിന്റെ കുടുംബജീവിതം? ഒന്നും ഒന്നും സന്തോഷിക്കാൻ കഴിയാതെ, ഒന്ന് ആത്മാർത്ഥമായി തുള്ളിച്ചാടി ദൈവത്തെ ആരാധിക്കാൻ കഴിയാത്ത അനുഭവമാണോ ഇന്ന് പകൽക്കാലം? ദൂതേറ്റെടുത്തോളൂ. നിന്റെ കുടുംബജീവിതത്തിൽ തന്നെ ഒരു ചില അനുഭവങ്ങൾ മാറാൻ പോകുക, അവസ്ഥകൾക്ക് മാറ്റം വരാൻ പോകുക. ഉറാബാല, ചില സ്വപ്നങ്ങൾ കണ്ടിട്ട് കുടുംബജീവിതത്തിൽ കയറിയെങ്കിൽ അത് തകർന്നിരിക്കുന്ന അനുഭവമാണോ എന്നെ ശ്രവിക്കുന്ന ആരുണ്ടെങ്കിൽ ഇന്ന് പാൽക്കല ദൈവീയ ശബ്ദമാ, നിന്നെ പുറത്തു കൊണ്ടുവരാൻ പോകുക. രബലബല വശഗര ഹബ്ദുരാബാല ഹത്തേ രികദര ഹബ്ദുര രംബദാര ഹബ്ദുരീബല ശകരേം ദേ. ഹല്ലേലൂയ. സങ്കീർത്തനം 23 രണ്ടാം വാക്യം, അല്ലേ, ഒന്നാം അധ്യായം 23 അധ്യായം 1-2 ഇങ്ങനെ പറയുന്നു, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല, പച്ചയായ പുൽപ്പുറങ്ങളിൽ. ഹല്ലേലൂയ. പച്ചയായ പുൽപ്പുറങ്ങളിൽ, ആമേൻ. ഹല്ലേലൂയ. പച്ചയായ അനുഭവത്തിലോട്ട് ദൈവം കൊണ്ടുവരാൻ പോകുക. ഈ വചനം നിന്റെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുക. എത്ര പേർ വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നു. പച്ചയായ പുൽപ്പുറങ്ങളിൽ
ഇന്ന് പാൽക്കാരൻ പറയും, എനിക്ക് അനുഭവം വേണം, തൊഴുത്തിൻ്റെ അനുഭവം മാറണം. ദൈവം വാക്തത്വത്തിൽ പറഞ്ഞിട്ടുള്ള ആ അനുഭവം, ഞാൻ പണ്ട് എപ്പോഴും വായിച്ച ഭജന, ഉറവല പച്ചയ പുൽപ്പുറങ്ങളിൽ അമേൻ. ഒരു പശുക്കിടാവിനെ അല്ലെങ്കിൽ ഒരാടിനെ കൊണ്ട് പുൽപ്പുറങ്ങളിൽ കൊണ്ടുപോയാൽ, അല്ലെങ്കിൽ പുല്ലുള്ളിടത്ത് തൊഴുത്തുനിന്ന് കൊണ്ടുപോയാൽ അത് കിടന്ന് ഉറങ്ങത്തില്ല. ഉറങ്ങോ? അമേൻ. ഉറങ്ങോ? ഉറങ്ങോ? വൈദ്യൻ ഇങ്ങനെ പറയുന്നു, പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു. ഹല്ലേലൂയാ. അപ്പൊ തൊഴുത്തിന്റെ അനുഭവത്തിൽ നിൽക്കുന്ന ഒരാൾ പച്ചയ പുൽപ്പുറങ്ങളിൽ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കഴിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ അർത്ഥം, നീ കഴിച്ച് ഇനി മതിയെന്ന് പറഞ്ഞ് നീ കിടക്കുമെന്ന്. ഓ, എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ടാ? ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നീ കിടക്കുന്ന വരെ നിന്റെ നന്മയെ തടസ്സപ്പെടുത്താൻ പറ്റത്തില്ല, നിന്റെ അനുഗ്രഹത്തെ തടസ്സപ്പെടുത്താൻ പറ്റത്തില്ല, നിന്റെ ആത്മീയ ജീവിതത്തെ തകർക്കാൻ പറ്റത്തില്ല, നിന്റെ അഭിഷേകത്തെ ഇല്ലാതാക്കാൻ പറ്റത്തില്ല. ഇന്ന് പകൽക്കാല നീ കിടക്ക. ആമേൻ. ഈ കിടക്കുമ്പോഴുണ്ടല്ലോ, പശുക്കിട വെറുതെയല്ല കിടക്കുന്നത്. ആമേൻ. ഹല്ലേലൂയ. നമ്മൾ എന്തിനാ ദൈവം സൃഷ്ടിച്ചത്? എന്തിനാ സൃഷ്ടിച്ചേ? എന്തിനാ സൃഷ്ടിച്ചേ? ദൈവത്തെ ആരാധിക്കാൻ, ദൈവത്തെ മഹത്വപ്പെടുത്താൻ, ദൈവത്തിന് നന്ദി പറയാൻ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ജോലി, വേറെ ഒന്നും നമ്മൾ ചെയ്യണ്ട. അമേ. ഹല്ലേലൂയ. എത്ര പേര് മനസ്സിലാവുന്നത്? നിങ്ങൾ ദൈവത്തെ സ്തുതിച്ചാൽ, നന്ദി പറഞ്ഞാൽ തീരാത്ത പ്രശ്നം. ദൈവത്തെ സ്തുതിച്ചാൽ നിനക്കെതിരെ ഒരു മതിലും നിൽക്കത്തില്ല. എത്രയൊക്കെ മനസ്സിലാകുന്നുണ്ട്? ദൈവം എന്തിനാ നമ്മൾ സൃഷ്ടിച്ചത്? ദൈവത്തെ സ്തുതിക്കാനാ, ദൈവത്തെ ആരാധിക്കുന്ന. അതിലോട്ട് നീ കയറി വന്നാലുണ്ടല്ലോ, ആ അനുഭവത്തിലോട്ട് കയറി വന്നാലുണ്ടല്ലോ, നിനക്കെതിരെ ഒരു മതിലും നിൽക്കത്തില്ല, ഒരു പ്രതികൂലം നിൽക്കത്തില്ല, ഒരു അന്ധകാരത്തിന് നീക്കാൻ പറ്റത്തില്ല, ഒരു ബന്ധനത്തിന് മിരിക്കാൻ പറ്റത്തില്ല. ഒരു ജോ അമേൻ. ഹല്ലേലൂയ. എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? അമേൻ. നമ്മളെ ദൈവം എന്തിനാ സൃഷ്ടിച്ചേ? അവനെ ആരാധിക്കാൻ, അവനെ സ്തുതിക്കാൻ. പിശാച് എന്തുകൊണ്ടാ ജയിക്കുന്നേ? പിശാച് എന്തുകൊണ്ടാ നമുക്കെതിരെ എല്ലാം പരിപാടി ഉണ്ടാക്കുന്നേ? നമ്മളത് ചെയ്യാത്തോണ്ടാ. ഹല്ലേലൂയ. ആമേൻ. ദൈവഭയം നഷ്ടപ്പെട്ടു പോയി ജനത്തിന്ന്. ഹല്ലേലൂയ. ഹല്ലേലൂയ. ലോകത്തിലുള്ളവർ നഷ്ടപ്പെട്ടതുപോലെ തന്നെ സഭയ്ക്കകത്ത് ദൈവഭയമില്ലാതെ പോയി. ആമേൻ. ഹല്ലേലൂയ. ദൈവത്തെ ആരാധിക്കാൻ വരുന്നതിൽ നമുക്ക് സമയമുണ്ടെങ്കിൽ വന്നാൽ മതി എന്നുള്ള ചിന്തകളിലോട്ട് മാറി. അമേൻ. ദൈവത്തിനുള്ള പ്രയോറിറ്റി സെക്കൻഡായി. കുഞ്ഞുടെ വിദ്യാഭ്യാസം ഫസ്റ്റായി, കുഞ്ഞുങ്ങളുടെ ട്യൂഷൻ ഫസ്റ്റായി. ഹല്ലേലൂയ. അമേൻ. കുടുംബകാര്യങ്ങൾ ഫസ്റ്റായി, കല്യാണം, ബാക്കി കാര്യങ്ങൾ അതെല്ലാം ഫസ്റ്റായി, ബന്ധുക്കളുടെ കാര്യങ്ങൾ ഫസ്റ്റായി. അവരെന്ത് വിചാരിക്കും? നമ്മൾ പോയില്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും? അല്ലെ, നിങ്ങൾ പോയില്ലെങ്കിൽ നിങ്ങൾ ദൈവത്തിന് പ്രാധാന്യം കൊടുക്കുന്നു എന്ന് അവർ വിചാരിക്കും. ചിലരോടുള്ള ദൂത, നിന്റെ ജീവിതത്തിന്റെ വിടുതല് അല്ലെ, തടസ്സമായി നിൽക്കുന്ന ചില മണ്ഡലങ്ങൾ ഇന്ന് മാറണം. ഹല്ലേലൂയ. നിന്നെല്ല, നിന്റെ ബന്ധുക്കളെക്കാള്, നിന്റെ കൂട്ടുകാരെക്കാള്, നിന്റെ സഹോദരങ്ങളെക്കാള് നീ ദൈവത്തിന് പ്രാധാന്യം കൊടുക്കുന്നെന്ന് അവരറിഞ്ഞാൽ, അവരറിഞ്ഞാൽ ദൈവം നിന്നെ അവരുടെ മുമ്പേ, അവർ ദൈവം നിന്നെ മാനിക്കുന്നുവെന്ന്, ദൈവം നിന്നെ കരുതുന്നുവെന്ന്, ദൈവം നിന്നെ കരങ്ങളിൽ പിടിച്ചുവെന്ന് അവർ നിന്നെ ദൈവം തെളിയിക്കും. ഹല്ലേലൂയ. എത്രയൊക്കെ മനസ്സിലാകുന്നുണ്ട്? എത്രയൊക്കെ മനസ്സിലാകുന്നുണ്ട്? അമേ. ഹല്ലേലൂയ.
പലപ്പോഴും നമ്മൾ സെക്കൻഡറി ആയിട്ട് ദൈവത്തിന്റെ കാര്യം സെക്കൻഡറി ആക്കുന്നത് കൊണ്ടാ പല വിടുതലുകൾ നടക്കാത്തത്, പലതും നമ്മുടെ ജീവിതത്തിൽ നടക്കാത്തത്. ദൈവമായ സഭയിൽ നിന്ന് മാറിപ്പോയത് കൊണ്ടാ, ജീവിതത്തിൽ നിന്ന് മാറിപ്പോയത് കൊണ്ടാ പല വിടുതലുകളും നടക്കാത്തത്. ഈ വചനം ഞാൻ ആ മലാഖി 4:2 രണ്ടാം അധ്യായം നമ്മൾ ആദ്യം വായിച്ചപ്പോൾ ആദ്യത്തെ വാക്കിങ്ങനെ പറയുന്നു, എന്തുവാ, ദൈവത്തെ ഭയപ്പെടുന്നവർക്ക്, those who fear God, you that fear God, അല്ലെങ്കിൽ ആര് ദൈവത്തെ ഭയപ്പെടുന്നു, ആമേൻ, അവർക്ക് വേണ്ടിയാ എന്താ സംഭവിക്കുന്നേ, ദൈവം എഴുന്നേൽക്കുന്നേ. ഹല്ലേലൂയ, ആമേൻ. ദൈവഭയത്തിലോട്ട് നമ്മുടെ ജീവിതം ഒന്ന് വരാമെങ്കിൽ, പാസ്റ്ററിനെ കാണാനല്ല, പാസ്റ്റർ എന്ത് വിചാരിക്കും വന്നില്ലെങ്കിന്നല്ല, ആന്റി എന്ത് വിചാരിക്കും വന്നില്ലെങ്കിൽ കണ്ടില്ലെന്നല്ല, ദൈവത്തെ ഭയന്ന്, ദൈവം ഇവിടെ ഉണ്ടെന്ന്, ദൈവസന്നിധിയിലാണ് വരുന്നെന്ന്, ദൈവത്തെ ആരാധിക്കുന്നെന്ന്, ദൈവത്തെ സ്തുതിക്കുന്നതെന്ന്, മനുഷ്യനെ പ്രസാദിപ്പിക്കാനല്ല, മനുഷ്യനെ കാണിക്കാനല്ല, ഞാൻ ദൈവത്തെ സന്നിധിയിലാണ് വരുന്നത് എന്നുള്ള ചിന്തയിലോട്ട് നമ്മുടെ ജീവിതം ഒന്ന് മാറാമെങ്കിലുണ്ടല്ലോ, നിന്റെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾ മാറാൻ പോകുക, ഇരുട്ട് മാറാൻ പോകുക, പ്രയാസങ്ങൾ രോഗങ്ങൾ മാറാൻ പോകുക, ബന്ധനങ്ങൾ മാറാൻ പോകുക, നീ തുള്ളിച്ചാടുന്ന അനുഭവത്തിലോട്ട് മാറാൻ പോകുക. ഹല്ലേലൂയ, എത്രയൊക്കെ മനസ്സിലാകുന്നുണ്ട്, ആമേൻ, ആമേൻ. ദൈവത്തിന് സാധ്യമായത് ഒന്നുമില്ല. ഇന്ന് പകൽക്കല്ല നമ്മൾ മനസ്സിലാക്കേണ്ട ഇമ്പോർട്ടൻ്റ്, നമ്മൾ ദൈവസന്നിധിയിൽ ആദ്യം വന്ന അനുഭവം നോക്കണം. ഫസ്റ്റ് ടൈം വെൻ യു കെയിം ടു ഗോഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ദൈവസന്നിധിയിൽ ആദ്യമായിട്ടൊരു അനുഭവം, അല്ലെങ്കിൽ നിന്റെ പിതാക്കൻ അല്ലെങ്കിൽ നിങ്ങളുടെ മാതാവോ പിതാവോ ദൈവസന്നിധിയിൽ ആദ്യം വന്നിട്ടുണ്ടെങ്കിൽ, അവർ വന്ന ആദ്യത്തെ അനുഭവം നോക്കുമ്പോൾ അവർ ദൈവത്തെ ഭയപ്പെട്ടായിരിക്കും ഇവിടെ വന്നത്. ആമേൻ. ഇത് ആ അനുഭവത്തിലാണോ, ഇവിടെ എന്തോ ഉണ്ട്, ദൈവസാന്നിധ്യമുണ്ട്, അല്ല ദൈവത്തിൻ്റെ അനുഭവമുണ്ട്, ദൈവീ അനുഭവത്തിലാണ് ഞാൻ വരുന്നത്, ഈ ദൈവം എന്നെ വിടുവിക്കും, ഈ ദൈവത്തിന് ശക്തിയുണ്ട്, ഈ ദൈവത്തിന് എന്നെ തൊടുവാൻ, എൻ്റെ രോഗത്തു നിന്നൊരു വിടുതൽ തരുവാൻ, എൻ്റെ പ്രശ്നങ്ങൾക്ക് മാറ്റം തരുവാൻ ആ ഭയത്തോട് വന്ന ഒരു അനുഭവമുണ്ടോ, അന്ന് ദൈവം നിനക്ക് വേണ്ടി ഉദിച്ചത്, അവൻ്റെ ചിറക് നിനക്ക് വേണ്ടി വിരിച്ചത്, ഇന്നും അവൻ ചെയ്യുമെന്ന്, ഇന്നും അവന് കഴിയുമെന്ന് ഒന്നുകൂടെ നിന്നെ ഓർമ്മിപ്പിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. എത്രയൊക്കെ മനസ്സിലാകുന്നുണ്ട്, ആമേൻ. ഇന്ന് പകൽക്കല്ല നമ്മൾ ആ അനുഭവത്തിലോട്ട് മടങ്ങി വരണം. ആ അനുഭവത്തിലോട്ട് മടങ്ങി വന്നാലുണ്ടല്ലോ, ഒരു ഇരുട്ടിന് നിന്നെ കവർ ചെയ്യാൻ പറ്റത്തില്ല, ഒരു അന്ധകാരത്തിന് നിന്നെ മറയ്ക്കാൻ പറ്റത്തില്ല, ഓ ഒന്നും നിന്റെ മുൻപിൽ മറഞ്ഞിരിക്കത്തില്ല. ഭാവി നിന്റെ മുമ്പിൽ മറഞ്ഞിരിക്കത്തില്ല, നിന്റെ ജീവിതത്തിലെ ഭാവി മറഞ്ഞിരിക്കത്തില്ല, ദേശത്തിന്റെ ഭാവി മറഞ്ഞിരിക്കത്തില്ല, രാജ്യങ്ങളുടെ ഭാവി നിന്റെ മുമ്പിൽ മറഞ്ഞിരിക്കത്തില്ല. നിനക്ക് വെളിപ്പെടുത്തി തരുമെന്ന് ചിലരെ ചിലരുടെ മേൽ ചില വെളിപ്പാടിന് ഓ ദർശനങ്ങൾ ദൈവം കൈമാറുക. രാജ്യത്തിനെ കുറിച്ചുള്ള ദർശന, ഓ ദേശങ്ങളെ കുറിച്ചുള്ള ദർശന, ഇന്ന് പകൽക്കാലം ഏറ്റെടുക്കാൻ തയ്യാറുള്ള എത്ര പേരുണ്ട്, ഈ വെളിച്ചം നിന്റെ മേൽ വീശ. വചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഇരുട്ടിൽ കിടക്കുന്ന ഗുപ്ത നിധികളെ, ആമേൻ, നിനക്കുള്ള നിധി ഇരുട്ടിലാണെങ്കിൽ, ആമേൻ, മറഞ്ഞിരിക്കുന്നതിനെ ഇന്ന് പകൽക്കാലം ദൈവം പുറത്തു കൊണ്ടുവരാൻ പോവുക. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്, വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്. ഇന്ന് ചിലത് ഒരു ശുദ്ധി ചെയ്യാൻ തയ്യാറാണോ, ചിലതൊന്ന് അടിച്ചു വാരാൻ തയ്യാറാണോ, ചില പൊടിയടിച്ച് കിടക്കുന്നതിന് ഒന്ന് അടിച്ച് മഹാ വെളിച്ചം തെളിയിച്ചു കൊണ്ട് ഇത് പകൽക്കാലം നീ വളഞ്ഞത്, നീ നഷ്ടപ്പെടുത്തിയ ചിലതിനെ ഇന്ന് തിരിച്ചു പിടിക്കാൻ പോകുക. നഷ്ടപ്പെടുത്തിയ ചിലതിനെ നിന്റെ ആത്മീയ ജീവിതമാണോ പിന്മാറ്റാവസ്ഥയിലാണോ ഇന്ന് പകൽക്കാലം തിരിച്ചു പിടിക്കാൻ പോകുക. പ്രാർത്ഥനാ ജീവിതം പുറകിലാണോ ചിലത്, ആത്മീയ ജീവിത സഭയിൽ വരുന്നത് ആരാധിക്കുന്നത് പുറകിലാണോ
in the Pagalkala, Tirichabedekan Poga, Irichabedekan Poga, Velicham Isha, Velicham Isha. Amen. Hallelujah. Hallelujah. Amen. They were made to Sreshtama than a Katana the Chella in Nastapadio, Ninda Kaili Perilio. Kana ni Leo, Alin Pratara Jiva than Kana ni Leo, Ara than Eki, Kara than Ale till Kana Ilio, Akana ni Leo, in the Pagalkala Palada, Ninda Jiva till Athia Jiva than Nashta Pertikondi Rikiado, in the Pagalkala Tirichabedicata Sameva, Tirichabedicata Sameva, Tirichabedicata Sameva, they were Sunday Rikin the Samea, they were Sunday Ilvad in the Samea, Tirichabedicata Sameva, in the Pagalkala, Chella than a Matikonda, Antipovate Matikonda, Irritan a Matikonda, Podia. Chirikeda, and the Pavate Matikonda, Chella the Cha, Purat the Varenda Samema Raka Barata Raka Tirabala Hapturabala Hapturabala Hapte Madatuboga, Tirichiver and a Samema, Madatuboga, the Tirichiver and a Samema, Madapumar and a Samema, in the Pagalkala, Ninglo de la Duda, Chella the Kanua, Chella the Anipamikiva, Chella the Chella Rata Rakaba, Hallelujah, Amen, Madapinda Anipogal, Mara and Po, Madapinda Anipogal. Brother Hatura, the Rashakaram Tura, Dirabala Hatura Balahatere, Garashakara Tura, Rambadara Hatura Balahatere Bala, Tulitil Kadakida, Pashukidav in a Porotu Godaver, Athenever the Nilkan Batatilla, Athenever the Nilkan Batatilla, Athakan on the Pachapu Kariki. Hallelujah. Arkumilat, Manisher Kilat, Urisopav of E. Murgatinonda. Hallelujah. Kadicha the other kitten of the Lankadiki. Amen. Other than the wear and a feel love. Hallelujah. Other Kadinata. Other Pacha Pulpur of the Puikedak. Kedan the Tondalo. Kadicha the Netiriche and a wild Kundurim. In the Orion Rujiche. I ever Hallelujah. Hallelujah. In the Pagal Kala Chella, and you for Bangala, they were testudikim. They were the Aradika, Uri Karna Maimar. In the Pagal Kala, they were the work and Karna Maimar. They were chain Alipudangal. They were the Nakavin to chain the Chella, and you for Bangal. They were the Nakavin to chain Alipul Budangal. Alpudangal, one la, Randala, Armunala, Alpudangal, Parambareai, Urikelim, Urikela, Urikelim, Urikelim, Marakan, Kadia, Taridil, Deva test to the Kiva. Amen. Hallelujah. Sangatan, Idivati Muna, Madia, Motri Provision Vaisa. Hallelujah, and the Randa Maketil Kedaktuman the Varanya Paul and Aratilartum Idano Manisilaila. She in the Bagalkala, they even the Nodu Varaya Adinda Artum didn't achieve the till Andipova Maimar and Buga. Oh, in the Verani Mai Chutondagil, Wajanathin the Alpudangal. Wajanathin the Alpudangal, Ninda achieve the till Andipova Maimar and Buga. I knew for my Mara and Pohua. Amen. Toritil in the Gittia there. Toritil in the Pungittia there. I ever can on the villa. Can a Kadicha de I ever rakia. Pensileo. Toritil in the Gadicha there. Karena kedan, ayah berakan sahuriya mila. Kitiya dah lada ayah boleh kacau. Tiri caya berakan di mana tidak. Adine workan, kariya mila, cerda. Hallelujah. Alpama. Pasal dina porotto gundu beram buah.
നിന്നെ പുറത്തു കൊണ്ടുവരാൻ മരവ. ഇന്ന് പകൽക്കാല നീ അല്പത്തിൽ വിശ്വസ്തനായി ഇരുന്നത് കൊണ്ട, ഓ ചോ നിനക്ക് കിട്ടിയതിൽ നീ വിശ്വസ്തനായി ഇരുന്നത് കൊണ്ട് നിന്നെ വേറൊരു നിലവാരത്തിലോട്ട് ദൈവം എടുക്കാൻ പോകുക, നിന്നെ പുറത്തു കൊണ്ടുവരാൻ പോകുക. അല്പത്തിലല്ല, ഓ ആമേൻ, ഹല്ലേലൂയ. അല്പത്തിൽ വിശ്വസ്തനായിരുന്നത് കൊണ്ട് അങ്ങനെ ദൈവാത്മാവ് പറയുന്നേ. എനിക്കറിയത്തില്ല, ആരോടല്ല, നിനക്ക് കിട്ടിയ സമയത്ത് നീ വിശ്വസ്തയായിരുന്നത് കൊണ്ട്, നിനക്ക് കിട്ടിയത് എല്ലാത്തിലും ദൈവത്തിന്റെ വിശ്വസ്ത ആയതുകൊണ്ട്, പുതിയൊരു തലത്തിലോട്ട്, പുതിയൊരു അനുഭവത്തിലോട്ട് ദൈവാത്മാവ് എടുത്തു മാറ്റാൻ പോകുക, ദൈവത്തിനെ കൊണ്ടുപോകാൻ പോകുക, നിന്നെ പുറത്ത് കൊണ്ടുവിടാൻ പോകുക, പുറത്തോട്ട് വിടാൻ പോകുക, പുതിയൊരു അനുഭവത്തിലോട്ട്. നിന്റെ വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ദൂതേറ്റെടുത്താട്ടെ, ഇത് വെറുവാക്കല്ല, ദൈവാത്മാവ് ശക്തമായി ഇടപെട്ടു കൊണ്ടിരിക്കുക, നിന്റെ ജീവിതത്തിന്റെ അനുഭവം തന്നെ മാറാൻ പോകുക. ആ തൊഴുത്തിൽ നിന്നപ്പോൾ അവൻ അയവറക്കാൻ ഒന്നുമില്ല, എല്ലാവർക്കും കിട്ടുന്നത് പോലെ ഉള്ള പങ്ക് കിട്ടി. സാധാരണ ഒരാൾക്ക് കിട്ടുന്നത് പോലെ എൻ്റെ ജീവിതവും, എൻ്റെ തൊട്ടടുത്തുള്ള ദൈവത്തെ അറിയാത്തവൻ നടന്നതുപോലെയാണ് ഞാനും നടക്കുന്നത്. ഹല്ലേലൂയ, മനസ്സിലാകുന്നുണ്ടോ? ആമേൻ. ഇന്ന് പകൽക്കാൻ ദൈവം അറിയാ പറയുക, ഹല്ലേലൂയ. ദൈവത്തെ സേവിക്കുന്നവരും ദൈവത്തെ സേവിക്കാത്തവരും തമ്മിലൊരു വ്യത്യാസം. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? അനുഭവം മാറാൻ പോകുക. ആമേൻ. വേണ്ടേ, അനുഭവം മാറണ്ടേ? ഇത്രയും നാൾ ആരാധിച്ചത് അല്ലല്ല, ഇങ്ങനെ പോകാനാണോ, ഇങ്ങനെയാണോ? അല്ല, തൊഴുത്തിന്റെ അനുഭവം മാറണം. ആമേൻ. ഹല്ലേലൂയ. ദൈവം നിനക്ക് വേണ്ടി ചിലത് ചെയ്താലുണ്ടല്ലോ, തലമുറ തലമുറയോളം അയവറക്കത്തക്ക രീതിയിൽ. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? നിന്റെ തലമുറയിൽ നിനക്ക് വേണ്ടി മാത്രമല്ല, നിന്റെ തലമുറയും പറയും, യോ എന്റെ അപ്പൻ ആരാധിച്ച ദൈവമാ, നിന്റെ ആ ദൈവത്തെയാ ഞാൻ ആരാധിക്കുന്നത്, എന്റെ തലമുറ എന്റെ അപ്പന്റെ ദൈവം ഇതിനെ ചെയ്തിട്ടുണ്ട്, എനിക്ക് ഇന്നത് ചെയ്തിട്ടുണ്ട്, ദൈവം എനിക്ക് വേണ്ടി ഇത് ചെയ്തു, അസാധ്യങ്ങളെ സാധ്യമാക്കി, എന്റെ ജീവിതത്തിൽ ഈ അത്ഭുതം ചെയ്തു വന്ന് തലമുറ തലമുറയോളം ദൈവത്തെ സ്തുതിക്കത്തക്ക രീതിയിൽ ചിലത് ദൈവം നിന്റെ ജീവിതത്തിൽ കൈമാറാൻ പോകുക. ഏറ്റെടുക്കാൻ തയ്യാറുള്ള എത്ര പേരുണ്ട്? കരങ്ങളെ തട്ടി ദൂതേറ്റെടുത്താട്ടെ. ഇന്ന് പകൽക്കാലം ഒരു തൊഴുത്തിന്റെ അനുഭവത്തിൽ നിന്ന് എന്നെ ദൈവം പുറത്തു കൊണ്ടുവരാൻ പോകുക. ആമേൻ. അവൻ നീതി സൂര്യനായി നിനക്ക് വേണ്ടി ഉദിക്കാൻ പോകുക, നിന്റെ ബന്ധനം പൊട്ടാൻ പോകുക. ഹല്ലേലൂയ. അയവറക്കുന്ന അനുഭവത്തിലോട്ട് ദൈവത്തെ എന്നും സ്തുതിക്കത്തക്ക രീതിയിൽ, നിന്റെ നാവിൽ നിന്ന് എന്നും സ്തുതി മുഴക്കത്തക്ക രീതിയിൽ, തലമുറ തലമുറയോളം ദൈവത്തെ സ്തുതിക്കത്തക്ക രീതിയിൽ, ഞാനും എൻ്റെ കുടുംബവും ദൈവത്തെ സേവിക്കുമെന്ന് പറയത്തക്ക രീതിയിലാണ്. ഹറാ ചില ചായ്ക്ക മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങി. നീ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചത് വെറുതെയല്ല, നീ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിച്ചത് വെറുതെയല്ല, നീ രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് വെറുതെയല്ല, നിന്റെ ഭവനത്തിൽ നിന്റെ കുടുംബത്തിൽ അത് വെളിപ്പെടാൻ പോകുക. ഓ റാഖാ, താങ്ക് യു ജീസസ്. ഇന്ന് പകൽക്കാലം എന്നോടാ ദൈവം ഇന്ന് സംസാരിച്ചത്, എൻ്റെ അനുഭവത്തിലോടാ ദൈവം സംസാരിച്ചെന്ന്, എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നുവെന്ന്, അയവറക്കത്തക്ക രീതിയിൽ എൻ്റെ ജീവിതത്തിൽ ചിലത് സംഭവിക്കാൻ പോകുന്നുവെന്ന് വിശ്വസിക്കുന്നവർ ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിന്നാട്ടെ, എല്ലാവർക്കും കണ്ണുകൾ അടയ്ക്കാം. എഴുന്നേറ്റ് നിന്നാട്ടെ. കേട്ട വചനം ഒന്നുകൂടെ നിങ്ങളുടെ ഹൃദയത്തിൽ
ദൈവശബ്ദമായി മുഴങ്ങട്ടെ. മലാഖി 4:2, ഒന്നുകൂടെ നിങ്ങളുടെ ഹൃദയത്തിൽ ഇതൊന്ന് ദൈവശബ്ദമായി മുഴങ്ങട്ടെ. ഉറപലഹത്തുരാതരശിഖിരം തിരേ എന്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതി സൂര്യൻ ഹല്ലേലൂയ തന്റെ ചിറകിൻ കീഴിൽ രോഗവുമോ ശാന്തിയോട് കൂടെ ഉദിക്കും. നിങ്ങൾ പുറപ്പെട്ട് തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കിടാങ്ങളെ പോലെ തുള്ളിച്ചാണ്. ഈ വചനം നിങ്ങളുടെ ഹൃദയത്തിൽ മുഴങ്ങട്ടെ. ദൈവിക പ്രവചന ശബ്ദമായി മുഴങ്ങട്ടെ. ദൈവിക ശബ്ദമായി മുഴങ്ങട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ശബ്ദം ദൈവിക ശബ്ദമായി മുഴങ്ങുമ്പോൾ തന്നെ ചില ഇരുട്ട് മാറുന്നു. ഇരുട്ട് മാറുക, നിന്റെ ഭവന അന്തരീക്ഷത്തിൽ ഇരുട്ട് മാറുക, നിന്റെ ബിസിനസ്സിന്റെ ഇരുട്ട് മാറുക, നിന്റെ കുടുംബജീവിതത്തിലെ ഇരുട്ട് മാറുക, തലമുറ ഭാവിയുടെ മേൽ ഇരുട്ട് മാറുക. ആത്മീയതയെ ഇരുട്ട് പിശാച് മൂടിയ മണ്ഡലം മാറുക. തന്റെ ചിറകിൻ കീഴിൽ രോഗവും ശാന്തിയുണ്ട്. അവന്റെ ചിറകിൻ കീഴിൽ ഹീലിംഗ് ഉണ്ട്. ഇത് പകൽക്കാലം അത് വിശ്വസിക്കാമെങ്കിൽ ചില രോഗക്കെട്ടുകൾ ഇപ്പോഴഴിഞ്ഞ് മാറിക്കൊണ്ടിരിക്കുക. ശരീരത്തിൽ ചില അവയവങ്ങൾ മേൽ ദൈവശക്തി വ്യാപരിക്കുക. ഇനി ചലിക്കത്തില്ലെന്ന് പറഞ്ഞ്, ഇനി ഉറക്കിയത്തില്ലെന്ന് പറഞ്ഞ ചില അവയവങ്ങൾ ചലിച്ചു തുടങ്ങാൻ പോകുക. ആ ചില ബ്ലോക്കുകൾ മാറുക. ഞരമ്പ്, നെർവ് പ്രോബ്ലംസ് റൈറ്റ് നൗ, ഇപ്പോൾ അതൊന്നൊരു ഡെലിവറൻസ് റൈറ്റ് നൗ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരുടെ നെർവ് പ്രോബ്ലംസ് ഡോക്ടർ നെർവ് പ്രോബ്ലം ആണെന്ന് പറഞ്ഞ ആ പ്രശ്നം മാറിക്കൊണ്ടിരിക്കുക. വിശ്വസിക്കുക. ഇന്ന് പകൽക്കാല ചില അസാധ്യമായ വിടുതലുകൾ നടക്കുക. അവന്റെ ചിറകൻ കീഴിൽ രോഗോപശാന്തി ഉണ്ട്. അറാഖവായ മരുന്നിന് കഴിയാത്തത്, ഡോക്ടറിന്റെ നോളജിന് കഴിയാത്തത്, ഡോക്ടറിന്റെ ഇന്ന് വരെ കണ്ടുപിടിക്കാത്തത് ചില മരുന്നുകൾ ഇന്ന് വരെ കണ്ടുപിടിച്ചിട്ടതിൽ നിന്ന് പറയുന്ന, നിനക്ക് വേണ്ടി ഇനി നടക്കത്തില്ലെന്ന് പറയുന്ന ആ വിടുതൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുക. ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുക. ശരീരത്തിന്മേൽ ദൈവശക്തി വ്യാപരിക്കുക. ചില രോഗക്കെട്ടുകൾ അഴിയ അഴിയ അഴി അഴിയ ഇപ്പോൾ ഇപ്പോൾ വചനത്തിൽ ഇങ്ങനെ പറയുന്നു, തൊഴുത്തിൽ നിന്ന് പുറത്ത് പശുക്കിടാങ്ങൾ പുറത്ത് ചാടി. അതിന്റെ അർത്ഥം ബന്ധനം അഴിഞ്ഞു, അല്ലെങ്കിൽ ബന്ധനം പൊട്ടി. ഇന്ന് പകൽക്കാല ബന്ധനം പൊട്ടുക. നിന്റെ ബന്ധിച്ച ചില ബന്ധനങ്ങൾ പൊട്ടുക. വർഷങ്ങളായി തൊഴുത്തിലിട്ട അനുഭവങ്ങൾ, പച്ചപ്പനെ കണ്ടുകൊണ്ടിരിക്കാൻ മാത്രം ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കാൻ കഴിയാത്ത രീതിയിൽ അനുഭവിക്കാൻ കഴിയാതെ നിന്നെ ബന്ധിച്ച ചില ബന്ധനങ്ങൾ ഇന്ന് പകൽക്കാലം പൊട്ടുക. ശുശ്രൂഷയെ ബന്ധിച്ച ബന്ധനങ്ങൾ, ആത്മീയതയെ ബന്ധിച്ച ബന്ധനങ്ങൾ, കുടുംബജീവിതത്തെ ബന്ധിച്ച ബന്ധനങ്ങൾ, സമാധാനത്തെ ബന്ധിച്ച, സമാധാനത്തെ ഇല്ലാതാക്കിയ ബന്ധന, സന്തോഷത്തെ ഇല്ലാതാക്കിയ ബന്ധന, ഇന്ന് ചിലത് അത് പൊട്ടുക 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 പൊട്ടുക. യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കുക. അവന്റെ ശബ്ദത്താൽ സംഭവിക്കുക. വിദേശ രാജ്യങ്ങൾ പോവാൻ കഴിയാതെ പിശാച് മെഡിക്കൽ റിപ്പോർട്ടിലിട്ട ചില ബന്ധനങ്ങൾ പൊട്ടുക. ഏറ്റെടുത്താട്ടെ, ചില കുടുംബത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുക. ദൈവാത്മാവ് വ്യക്തമായി പറയുക,
അല്ലെങ്കിൽ വിദേശ രാജ്യത്തിൽ പോകാൻ കഴിയാതെ നിനക്കെതിരെ കിട്ട ആ മെഡിക്കൽ റിപ്പോർട്ടിന്റെ ആ റിപ്പോർട്ട് മാറുക, റിപ്പോർട്ട് മാറുക. ദൂതേറ്റെടുത്താട്ടെ, ദൂതേറ്റെടുത്താട്ടെ. ഇത് പകൽക്കാലം ആര് ശ്രമിക്കുന്നു എനിക്കറിയത്തില്ല. ദൈവശബ്ദമായി, ദൈവശബ്ദമായി ഇന്ന് പകൽക്കാലം വെളിപ്പെടുക, വെളിപ്പെടുക. കുടുംബത്തിൽ വെളിപ്പെടുക, തലമുറകളിൽ വെളിപ്പെടുക. അസാധ്യങ്ങൾ സാധ്യമാകുക. അയവറക്കത്തക്ക രീതിയിൽ, അയവറക്കത്തക്ക രീതിയിൽ ദൈവിക നന്മകളെ ഓർത്തോർത്ത് ദൈവത്തെ സ്തുതിനം തോറും, ദിനം തോറും ദൈവത്തെപ്പെടുത്തക്ക രീതിയിൽ ഇന്ന് പകൽക്കാല അനുഭവങ്ങൾ മാറാൻ പോകുക. പകൽക്കാലം പതിനെങ്ങനാത് പറയുന്നു, എന്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ, ഭയപ്പെടുന്ന നിങ്ങൾക്കോ ഇതെല്ലാം സംഭവിക്കും. ഇന്ന് പകൽക്കാലം പറയാമോ, ആദ്യ സ്നേഹത്തോടെ നിന്നെ കൊണ്ടുവരണം, പഴയ അനുഭവത്തിലോട്ട് എന്റെ ആത്മീയ ജീവിതം ഒന്ന് വരണം, പഴയ അനുഭവത്തിലോട്ട് എന്റെ ക്രിസ്തീയ ജീവിതം എന്ന് പറയണം. യേശുവിനെ അറിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന ആ ദൈവസ്നേഹം, ദൈവഭയത്തിലോട്ട് പല സഭകളും ദൈവഭയം നഷ്ടപ്പെട്ടുകൊണ്ട് പോകുമ്പോൾ, പലരും ദൈവഭയത്തെന്ന് മാറിക്കൊണ്ടു പിന്മാറ്റാവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ, വർഷങ്ങൾ കഴിയുമ്പോൾ പാരമ്പര്യം മാത്രമായി ദൈവ ആരാധന ഒതുങ്ങുമ്പോൾ, ഇന്ന് പകൽക്കാലം ആദ്യ അനുഭവത്തിലോട്ട് കടന്നു വരുവാൻ താല്പര്യമുള്ള എത്ര പേരുണ്ട്? പ്രയോറിറ്റി ദൈവത്തിന് കൊടുക്കാൻ താല്പര്യമുള്ള എത്ര പേരുണ്ട്? ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുവാൻ, ദൈവീയ കാര്യങ്ങൾക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുവാൻ തയ്യാറുള്ള എത്ര പേരുണ്ട്? പലപ്പോഴും രണ്ടാം സ്ഥാനത്തിലോട്ട് മാറ്റിയ അനുഭവങ്ങളുണ്ട്. ഇന്ന് പകൽക്കാലം ദൈവാത്മ പറയാ, എന്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ, കൊല്ലുമെന്നുള്ള പേടിയല്ല, റെസ്പെക്റ്റോട് അപ്പനോടുള്ള ഭയം, അപ്പനോടുള്ള ആ റെസ്പെക്റ്റ് നിന്റെ ജീവിതത്തിൽ മടക്കി വരാമെങ്കിൽ, ഇന്ന് പകൽക്കാലം നിന്റെ മുമ്പിൽ ഇരുട്ട് നിൽക്കത്തില്ല. നിന്റെ ശരീരത്തിൽ രോഗത്തിന് നീക്കാൻ പറ്റത്തില്ല. രോഗത്തിന്റെ ശക്തിക്ക് നിന്നെ തൊടുവാൻ കഴിയത്തില്ല. രോഗത്തിന് നിന്നെ ഇല്ലാതാക്കാൻ കഴിയത്തില്ല. രോഗത്തിന് നിന്റെ ആയുസ്സിനെ എടുക്കാൻ കഴിയത്തില്ല. ലോകത്തിൽ ദൈവം നിനക്ക് വേണ്ടി വച്ചിരിക്കുന്ന ദിനങ്ങൾ നീ ഇവിടെ ഇരുന്ന് ഈ ആഹോ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. നിന്റെ ആയുസ് ദൈവം തന്നിട്ടുള്ള നാളുകൾ അത്രയും ദൈവത്തെ സ്തുതിച്ചു കൊണ്ട് തന്നെ ഇരിക്കുക. രോഗത്തിന് നിന്നെ തൊടുവാൻ കഴിയത്തില്ല. ഒരു ബന്ധനത്തിന് നിന്നെ പൂട്ടിയിടാൻ പറ്റത്തില്ല. ഒരു കാരാഗ്രഹത്തിന് നിന്നെ അടച്ചിടാൻ കഴിയത്തില്ല. ഒരു ചങ്ങലയ്ക്ക് നിന്നെ ബന്ധിച്ചിടാൻ കഴിയത്തില്ല. കാരണം നിന്നെ പുറത്ത് കൊണ്ടുവന്നത് ദൈവമാ. ഇന്ന് പകൽക്കാലം നിന്നെ പുറത്ത് കൊണ്ടുവരിക. ഒരു സ്വപ്നം പോലെ വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ, വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ ഒരു സ്വപ്നം പോലെ നിന്നെ പുറത്ത് കൊണ്ടുവരാൻ പോകുക. താങ്ക് യു ഗോഡ്. Thank you, Jesus. എല്ലാവർക്കും ദൈവസന്നിധിയിൽ നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ഇന്ന് പകൽക്കാലം ദൈവം നിന്നോട് സംസാരിച്ചു. ദൈവത്തിന്റെ ശബ്ദം നിന്റെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുക. ഒരു പ്രവചന ശബ്ദമായി, പ്രവചന ശബ്ദമായി ഏറ്റെടുക്കാമെങ്കിൽ, ഒരു പ്രൊഫറ്റിക് വേർഡായി ഏറ്റെടുക്കാമെങ്കിൽ, യു ആർ ഗോയിങ് ടു ജമ്പ്. നിങ്ങൾ തുള്ളിച്ചാടാൻ പോകുക. ഉറബാല, യു ആർ ഗോയിങ് ടു സ്കിപ്പ് ലൈക്ക് എ കാൾഫ് റൈറ്റ് നൗ. യു നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പോകുക. അങ്ങനെയാ പറയുന്നത്? അല്ല, വെറുതെ അല്ല, നീ തുള്ളിച്ചാടാൻ പോകുക, നീ തുള്ളിച്ചാടാൻ പോകുക. നിന്റെ അനുഭവം തുള്ളിച്ചാടുന്ന അനുഭവത്തിലോട്ട്, സന്തോഷത്തിൽ തുള്ളിച്ചാടുക. ആഹാ, ആത്മസന്തോഷം ആരാധിക്കത്തക്ക, ആത്മസന്തോഷം കൊണ്ടാടുവാൻ ദൈവം നിന്റെ ജീവിതത്തിനെ മാറ്റാൻ
കണ്ണുകൾ അടയ്ക്കുക. പാൽക്കാല ദൈവശക്തിയായി സംസാരിച്ചു കൊണ്ടിരുന്നു. നിന്റെ ജീവിതത്തിൽ ഒരു ആത്മസന്തോഷം ഇന്ന് പാൽക്കാലം ദൈവം കൈമാറുക. ലോകം തരുന്ന സമാധാനമല്ല ഇത്, സ്വർഗീയ സമാധാനമാ. ലോകത്തിന്റെ ശബ്ദമല്ല, ദൈവിക ശബ്ദമാ. ഒരു മനുഷ്യന്റെ ശബ്ദമല്ല, ദൈവത്തിന്റെ ശബ്ദമാ. നിനക്കൊരു സന്തോഷം കൊണ്ടുവരുവാൻ ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ഇന്നാത്മമാരി കൊണ്ടു നമേ. ഹല്ലേലൂയ. ദോഷം കൊണ്ടാനന്ദിപ്പാൻ, ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ഇന്നാത്മമാരി കൊണ്ട് നിറക്കേണമേ. ഇന്നാത്മമാരി കൊണ്ട് നിറക്കേണമേ. ദൈവത്തിൻ്റെ തേജസ് ഇന്നു ഇവിടേ, ദൈവത്തിൻ്റെ തേജസ് ഇന്നു ഇവിടേ. പ്രകാശിക്കണം വെളിച്ചമായി, പ്രകാശിക്കണം വെളിച്ചമായി. പാപത്തിൻ്റെ എല്ലാ അന്ധകാരവും, പാപത്തിൻ്റെ എല്ലാ അന്ധകാരവും എല്ലാ ഉള്ളത്തിൽ നിന്നും നീങ്ങി, എല്ലാ പാപത്തിൻ്റെ അന്ധകാരം, എല്ലാ പാപത്തിൻ്റെ അന്ധകാരം ഇപ്പോൾ ഹൃദയങ്ങളിൽ നിന്ന് നീങ്ങി പോകട്ടെ. ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ഇന്നാത്മമായി കൊണ്ടു നിറക്കേണമേ. ഇന്നാത്മമായി കൊണ്ടു നിറക്കേണമേ. വെളിച്ചങ്ങൾ വീശുന്നു, അന്ധകാരം മാറുന്നു. വെളിച്ചങ്ങൾ വീശുന്നു, അന്ധകാരം മാറുന്നു. ദൈവത്തിൻ്റെ ആത്മാവുള്ളിലാകുമ്പോൾ, ദൈവത്തിൻ്റെ ആത്മാവുള്ളിലാകുമ്പോൾ, പാഴയായ ലോകത്തിൽ ഞാൻ ചേർന്നു നിൽക്കാതെ, പാഴയായ ലോകത്തിൽ ഞാൻ ചേർന്നു നിൽക്കാതെ, എൻ രക്ഷകനാം യേശുവിൽ ഞാൻ ആശ്രയിച്ചിടും, എൻ രക്ഷകനാം യേശുവിൽ ഞാൻ ആശ്രയിച്ചിടും. ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ഇന്നാത്മമായി കൊണ്ടു നിറക്കേണമേ. ഇന്നാത്മമാരി കൊണ്ടു നിറക്കേണമേ. സ്വർഗസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, സ്വർഗസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ആത്മശക്തിയാൽ എന്നെ നടത്തേണമേ. ആത്മശക്തിയാൽ എന്നെ നടത്തേണമേ. കല്ലുപോലുള്ള എല്ലാ ഉള്ളങ്ങളെയും, കല്ലുപോലുള്ള ചില പോലൊരു കേണമേ. ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ഇന്നാത്മമാരി കൊണ്ട് നിറക്കിടമേ. ഇന്നാത്മമാരി കൊണ്ട് നിറക്കിടണമേ. ഒരു സന്തോഷത്തിന്റെ അനുഭവത്തിലോട്ട് ആത്മനീലങ്ങളെ ഒരു കീടുവാ, സ്വർഗസിയോനിലെ വിത്തു വിതച്ചിടുവാൻ, സ്വർഗസിയോനിലെ വിത്തു വിതച്ചിടുവാൻ, നല്ലവണ്ണമാതെ ഫലം കൊടുപ്പാൻ, നല്ലവണ്ണമാതെ ഫലം കൊടുപ്പാൻ. ആത്മതുള്ളി കൊണ്ട് നനക്കേണമേ, ആത്മതുള്ളി കൊണ്ട് നനക്കേണമേ. ഒരു കേടുവാൻ
ആത്മനിലങ്ങളെ ഒരുക്കിയിടുവാൻ, സ്വർഗസിയോനിലെ വിത്തു വിതച്ചിടുവാൻ, സ്വർഗസിയോനിലെ വിത്തു വിതച്ചിടുവാൻ, നല്ലവണ്ണമതി ഫലം കൊടുപ്പാൻ, നല്ലവണ്ണമതി ഫലം കൊടുപ്പാൻ, ആത്മതുള്ളി കൊണ്ട് നനയ്ക്കണമേ, ആത്മതുള്ളി കൊണ്ട് നനയ്ക്കണമേ, ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ആത്മമാരിക്കൊണ്ട് നിറയ്ക്കണമേ, ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ഇന്നാത്മമാരിക്കൊണ്ട് നിറയ്ക്കണമേ, ഇന്നാത്മമാരിക്കൊണ്ട് നിറയ്ക്കണമേ, വെളിച്ചങ്ങൾ വീശുന്നു അന്ധകാരം, വെളിച്ചങ്ങൾ വീശുന്നു അന്ധകാരം മാറുന്നു, ദൈവത്തിന്റെ ആത്മാ ചേർന്ന് നിൽക്കാതെ, മായയായ ലോകത്തിൽ ഞാൻ ചേർന്ന് നിൽക്കാതെ, മായയായ ലോകത്തിൽ രക്ഷകനാം യേശുവിൽ ഞാൻ ആശ്രയിച്ചിടും, വെളിച്ചങ്ങൾ വീശുന്നു അന്ധകാരം മാറുന്നു, വെളിച്ചങ്ങൾ വീശുന്നു അന്ധകാരം മാറുന്നു, ദൈവത്തിന്റെ ആത്മാവ് ഉള്ളിലാകുമ്പോൾ അന്ധകാരം മാറുന്നു, ഉള്ളിലാകുമ്പോ മായയായ ലോകത്തിൽ ഞാൻ ചേർന്ന് നിൽക്കാതെ, മായയായ ലോകത്തിൽ ഞാൻ ചേർന്ന് നിൽക്കാതെ, എന്റെ രക്ഷകനാം യേശുവിൽ ഞാൻ ആശ്രയിച്ചിടും, എന്റെ രക്ഷകനാം യേശുവിൽ ഞാൻ ആശ്രയിച്ചിടും, ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാ, ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാ, വെളിച്ചമായി പാപത്തിന്റെ എല്ലാ അന്ധകാരവും, പാപത്തിന്റെ എല്ലാ ഉള്ളത്തിൽ നിന്നും നീങ്ങി പോകട്ടെ, ദൈവത്തിന്റെ തേജസ്സിന്നു ഇവിടെ, ദൈവത്തിന്റെ തേജസ്സിന്നു ഇവിടെ പ്രകാശിക്കണം, എന്റെ ജീവിതത്തിൽ എന്റെ ജീവിതം മാറുക, ഈ പ്രവചന വാക്കുകൾ എന്റെ ജീവിതത്തിൽ, പ്രവചന ശബ്ദം എന്റെ ജീവിതത്തിൽ നിറവേറണം, ദൈവത്തിന്റെ തേജസ്സിന്നു ഇവിടെ പ്രകാശിക്കണം, വെളിച്ചമായി പ്രകാശിക്കണം, വെളിച്ചമായി എല്ലാവരും വർഷങ്ങളായി ബന്ധിച്ച വെളിപ്പെട്, അവന്റെ മഹത്വം വെളിപ്പെട്, അവന്റെ മഹത്വം വെളിപ്പെട്, ശത്രു കെട്ടിയ ജല, ശത്രു ചട്ടി കെട്ടിയ, ശത്രു ജാന്തക, ശത്രു നിന്നെ മൂടിയിട്ട് അന്തക, മാറുക മാറു, ശ്രീകരാരകരീ
Shela Kudumbangala Paniya, Shela Kudumba Bandangala Thakartha Kudumbangala Deva Paniya, Orimichu Deivathai Aaradhikkatha Kareethi, Shela Kudumbangala Orikkarathane, Orimichu, Orimichu, Orimichu. Rava Rava Shaka Rava Adura Vara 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 Vachara Deriva Asikiri Kavara Aradam Shira Darajari Kavara Vara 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 Shaka Lagara Jesus Rava Lava Shaka Rava Deyame Ida Sari Tintira Nandi Erdavi Agyagala Jeevatil Velichamai Odichadina Nandi Erdavi പ്രവചന വാക്കുകൾ നമ്മൾ വിശ്വസിക്കുന്നു, പൂർണ്ണമായി വിശ്വസിക്കുന്നു. അയവിറക്കത്തക്ക രീതിയിൽ ദൈവിക സമാധാനം, ദൈവിക അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്ന് പകൽക്കാല രോഗികളെ അങ്ങ് തൊട്ടു തന്നെ നന്ദി കർത്താവേ, വിടുതൽ അയച്ചതിന് നന്ദി കർത്താവേ, ശരീരത്തിന്മേൽ ദൈവശക്തി വ്യാപരിപ്പിച്ചതിന്, ആ വിടുതൽ എൻ്റെ ജീവിതത്തിൽ സംഭവിപ്പിച്ചതിന് ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നു, പൂർണ്ണമായി ഞങ്ങൾ വിശ്വസിക്കുന്നു. വിടുതൽ സംഭവിച്ചു എന്ന് വിശ്വസിക്കുന്നു. റിബാധരതല തലമുറയിൽ തലമുറയോളം ദൈവത്തെ സ്തുതിക്കത്തക്ക രീതിയിൽ ഞങ്ങളുടെ വരവ് താമസമെങ്കിൽ ഞങ്ങളുടെ മഹത്വം വെളിപ്പെടുത്തുന്ന, മഹത്വത്തിനെ ക്യാരി ചെയ്യുന്ന ഒരു ക്യാരിയറായി ഞങ്ങളെ മാറ്റിയതിന് നന്ദി ഉയർത്താവേ. ഞങ്ങളുടെ വാക്തത്വത്തിന് ഞങ്ങളുടെ ദൂതിന് നന്ദി ഉയർത്താവേ. ഞങ്ങളതിനെ മുറുകെ പിടിക്കുന്ന കർത്താവേ, ഇന്ന് പറഞ്ഞ ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു, അതിനെ മുറുകെ പിടിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചു തുടങ്ങി എന്ന് ഈ നിമിഷം മുതൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിക്കുന്ന കരങ്ങളെ തട്ടി ദൈവത്തെ മഹത്വപ്പെടുത്തിയാട്ടെ, കരങ്ങളെ തട്ടി ദൈവത്തെ മഹത്വപ്പെടുത്തിയാട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ഇരുട്ട് ഇനി വരത്തില്ല, ഇനി തൊഴുത്തിന്റെ അനുഭവം കാണത്തില്ല, ഇനി തൊഴുത്തിന്റെ അനുഭവം കാണത്തില്ല. ദൈവത്തിനെ മഹത്വപ്പെടുത്തുന്ന, ദൈവിക മഹത്വം ക്യാരി ചെയ്യുന്ന, മഹത്വം ഓ അനേകർക്ക് വെളിപ്പെടുത്തുന്ന ഒരു ക്യാരിയറായി ദൈവം നിങ്ങളെ മാറ്റുകയാണ്. ഹേ ഗോഡ്, മേ ഗോഡ് ബ്ലെസ് യു. താങ്ക് യു.